ഇത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പഞ്ചായത്ത് സ്കീമിൽ അവരുടെ നിബന്ധന അനുസരിച്ച് ചെയ്തേക്കുന്ന ഒരു ആടിൻ്റെ കൂടാണ്. ഇതൊന്ന് 13 അടി സംതിങ് നീളവും 6 അടി സംതിങ് വീതിയുമാണ് ഈ കൂടിന് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഫ്ലോറിങ് വന്ന് 2 കൊന്നിൻ്റെ സ്ക്വയർ പൈപ്പാണ് കൊടുത്തേക്കുന്നത്. ഫ്ലോറിങ് പഞ്ചായത്ത് സ്കീം അനുസരിച്ച് ഇവിടുത്തെ പഞ്ചായത്തിൽ അങ്ങനെ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫ്ലോർ മാറ്റ് ഇടേണ്ടുന്ന ആൾക്കാർക്ക് നമുക്ക് ഫ്ലോർ മാറ്റ് ഇട്ട് കൊടുക്കും. പിന്നെ അതുപോലെ പുൽത്തൊട്ടി വന്ന് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. പുൽത്തൊട്ടി ഇപ്പോൾ പഞ്ചായത്ത് സ്കീമിലുള്ള ആടിൻ്റെയോ കോഴിയുടെയൊക്കെ കൂടുകൾ ചെയ്യണമെന്നുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതിപ്പോൾ കണ്ണിക്കുളം, തിരുവനന്തപുരം ജില്ലയിലെ കണ്ണിക്കുളം പഞ്ചായത്തിൽ 14 വാർഡിൽ ചെയ്ത കൂടാണത്. സ്ഥലത്തിൻ്റെ പേര് ഇത് പുത്തൻ തോപ്പും.